ഇതാണ് ഏറ്റവും ടോപ്പ് സാധനം. ഞങ്ങളുടെ കിടന്ന് കറക്കുന്നു. ഫിഷിംഗ് ഫ്ലിക്സ് കണ്ടിട്ടുള്ള ആമ്പലിൻ്റെ ഇടയ്ക്ക് തവള ചാടിച്ചാടി വരുന്നുണ്ട്. റോഡും റീലും അല്ല റീലും വാങ്ങിക്കാനുള്ള കാശില്ലാത്തതുകൊണ്ട് നമ്മൾ ലോക്കൽ സെറ്റപ്പിൽ ചെയ്യുന്നു. എൻ്റെ മേത്ത് തവള. പൊക്കിക്കോടാ. മീനാണോ? പൊക്കിക്ക് നോക്കി തവള എന്തി കാണിച്ച് തവള. ഓ ഗായ്സ്, ഒരു രക്ഷയില്ല, തവള മാത്രമേ ഉള്ളൂ. മീൻ പോയിട്ട് ഒരു പല്ലും കുഞ്ഞു പോലും ഇല്ല. സിലോപ്പിയ കുഞ്ഞാന്ന് തോന്നുന്നു. ഇതിനെ കൊണ്ട് കിട്ടുമോ ഈ പൂജ രക്ഷപ്പെടും. അത് വേണ്ട, അത് നമുക്ക് വേറെ പാത്രത്തിൽ വല്ലോ ഇടാം. പിന്നെ ചൂണ്ട 2 പോയി, അത് മീൻ കൊണ്ടുപോയി. തവളയും കൊണ്ടുപോയി. ഇതിനകത്ത് ഒരു സാധനം ഉണ്ട് കേട്ടോ, ഒരു കുരിയുണ്ട്. അതിലാടിപ്പോ